കുട്ടികളുമായി എൻജോയ് ചെയ്ത് ഫാമിലിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലം തന്നെയാണ് സ്റ്റോൺഹെർസ്റ്റ് ഫാം. ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം 15 മിനിറ്റോളം മാത്രമേ യാത്ര ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് യാത്രയുടെ മടുപ്പം ഉണ്ടാകിയില്ല. അവിടെ വലിയ എക്സ്പെൻസ് ഹോട്ടലില്ല താനും. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായി ഒരുപാട് പ്ലേ ഏരിയാസും അതുപോലെ ഒരുപാട് നടക്കുവാനുള്ള സ്ഥലവും ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഫാം അനിമൽസിനെ ഫീഡ് ചെയ്യാനും അതുപോലെ ഹോഴ്സ് റൈഡും അതുപോലെ ട്രാക്ടർ ട്രിപ്പും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ട്രിപ്പ് തീർന്ന് മടുത്തു കഴിയുമ്പോൾ നല്ലൊരു ചായ കുടിക്കാനുള്ള റെസ്റ്റോറൻറ്റും അതുപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് ഫാം പ്രൊഡക്ട്സ് മേടിക്കാനുള്ള ഷോപ്സും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ചെറിയ ഫാമിനുള്ളിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ട്രിപ്പിലെ ഈ ഫാമിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.